ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് എഗ് റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒട്ടും ഫ്ലെയിം കൂട്ടരുത്. കൂട്ടിക്കഴിഞ്ഞാൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാനൊരു 4 എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് ഓരോ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഈ മുട്ട ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എഗ്ഗ് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം. ഇനി ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടി 1 ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ചിട്ട് 1-2 ടേബിൾ സ്പൂൺ വയ്ക്കാം. ഓയിൽ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള 2 സവാള നല്ലതുപോലെ ചോപ്പ് ചെയ്ത് കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് സ്ലിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. സവാള ഒന്ന് സോഫ്റ്റായി കിട്ടട്ടെ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ട് ചതച്ച പേസ്റ്റും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. സവാള ഇപ്പോൾ നല്ലതുപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 വലിയ തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് കൊടുത്താലും മതി. അതും കൂടി ഇട്ടിട്ട് പിന്നെയും പാത്രം അടച്ച് വയ്ക്കാം. തക്കാളിയും കൂടി നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടണം. ഇപ്പോൾ സവാളയും തക്കാളിയും എല്ലാം കൂടി നല്ലതുപോലെ മിക്സായിട്ട് ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്താൽ മതി. കാരണം നമ്മൾ നേരത്തെ മുട്ട ഫ്രൈ ചെയ്തതിലുള്ള പൊടിയും കൂടിയുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചേർക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് കോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു 1/2 കപ്പൊക്കെ വെള്ളം ചേർത്താൽ മതിയാവും. കുറച്ച് മാത്രം, കാരണം ഈ റോസ്റ്റ് നല്ല തിക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റോസ്റ്റാണ്.
അപ്പോൾ ഇത് അപ്പം, പൊറോട്ട, ചപ്പാത്തി പിന്നെ റൈസിനും പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.